ഹായ് ഫ്രണ്ട്സ്, ദിലീപാണ്. ആംഗ്ലേഴ്സ് ഹാൻഡ് ബുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞങ്ങള് പുതിയൊരു സ്പോട്ടിലേക്ക് വന്നേക്കാട്ടാ. നല്ല അടിപൊളി സ്പോട്ടാണ്. വൈകുന്നേര സമയമാണ്. നമ്മളൊരു 4 മണി 4:30 നേരത്തെ ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊരു വേണമെങ്കിൽ ഒരു മൺകുണ്ട് എന്ന് വേണം പറയാം, മണ്ണുംകുഴി അല്ലെ. ഇവരൊക്കെ മണ്ണുംകുഴി എന്ന് പറയാം. എന്തായാലും നമുക്ക് കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുത്തത്. കാരണം സ്പോട്ട് കണ്ടപ്പോ പിന്നെ നമ്മൾ ഇൻട്രോയ്ക്ക് നിന്നില്ല. അപ്പൊ ആദ്യം തന്നെ വലിച്ചു പറിച്ച് കയറി തുടങ്ങി. അപ്പൊ നമുക്ക് 2 മീൻ കയറിയിട്ടുണ്ട്. അതില് ഒരു മീനാണ് നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു മീൻ നമ്മുടെ മച്ചാൻ അഴിച്ചിരുന്ന സമയത്ത് ക്യാമറ ഒന്നും അടുത്തുണ്ടായിരുന്നില്ല. വലിച്ചു പറിച്ച് കയറിയ സമയത്താണ് നമ്മൾ കണ്ടത്. അപ്പൊ എന്തായാലും എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരിക. ഓക്കെ. ഏതാ ഞാട്ടായിരുന്നാ
കട്ടനും പോയി പൊട്ടനും പോയി